ഇന്നത്തെ ഞങ്ങളുടെ യാത്ര അമേരിക്കയിലെ നവാഡ, അരിസോണ എന്നീ സ്റ്റേറ്റുകളുടെ അതിർത്തിയിലുള്ള ഹൂവർ ഡാമിലേക്കാണ്. നവാഡ സ്റ്റേറ്റ് ഏകദേശം പൂർണ്ണമായും മരുഭൂമിയാണ്. ഈ മരുഭൂമിയിൽ ഇത്രയും മനോഹരമായ റോഡുകൾ നിർമ്മിക്കപ്പെട്ടത് ഗ്രേറ്റ് ഡിപ്രഷൻ കാലത്താണ്. ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അന്ന് ഇത് നിർമ്മിക്കപ്പെട്ടത്. മാത്രമല്ല, നവാഡ, അരിസോണ, കാലിഫോർണിയ എന്നീ 3 സ്റ്റേറ്റുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണ് ഇത്. നാം ഇപ്പോൾ യാത്ര ചെയ്യുന്നത് ഹൂവർ ഡാമിൻ്റെ മുകളിലൂടെയാണ്. ഹൂവർ ഡാം ഒരു ആർച്ച് ഗ്രാവിറ്റി ഡാമാണ്. കൊളറാഡോ നദിക്ക് കുറുകെയാണ് ഇത് പണിതിരിക്കുന്നത്. 1931 മുതൽ 1936 വരെയുള്ള ഗ്രേറ്റ് ഡിപ്രഷൻ കാലത്ത് തന്നെയാണ് ഈ ഡാമും പണിതിരിക്കുന്നത്. ആയിരക്കണക്കിന് മനുഷ്യരുടെ കഠിനാധ്വാനത്തിൻ്റെയും 100ഓളം മനുഷ്യരുടെ ജീവന്റെ വിലയുമാണ് ഈ ഡാം. ഹൂവർ ഡാം നിർമ്മിച്ചതിന്റെ പ്രധാന ഉദ്ദേശം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക, ഈ മരുഭൂമിയിൽ ജലം സംഭരിക്കുക, ടൂറിസം വളർത്തുക, കാലിഫോർണിയ, അരിസോണ എന്നീ സ്റ്റേറ്റുകളിൽ കൊളറാഡോ നദിയിൽ നിന്നുണ്ടാകുന്ന പ്രളയം നിയന്ത്രിക്കുക എന്നതാണ്. ഈ കാണുന്ന പാലം നിർമ്മിച്ചിരിക്കുന്നത് കൊളറാഡോ നദിക്ക് കുറുകെയാണ്. 2010 ഈ പാലം ഉദ്ഘാടനം ചെയ്തു ഗതാഗതത്തിന് തുറന്നു കൊടുത്തു.
നവാഡയും എരിസോണയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമാണ് ഇത്. വരണ്ടുണങ്ങിയ ഈ മരുഭൂമിയിലെ ചെറിയ സാധ്യതകളെ പോലും മനുഷ്യന്റെ കഠിനാധ്വാനത്തിലൂടെ രാജ്യത്തിന്റെ അഭിവൃദ്ധിക്കായി വഴിതെളിച്ചു. അതുപോലെ തന്നെ ദുരിത പ്രളയങ്ങളെ മുമ്പിൽ കണ്ടുകൊണ്ട് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് താഴെ ക്രിയാത്മകമായി ചിറകെട്ടി ഒരു രാജ്യത്തിന്റെ ആകർഷണീയമായ ജലാശയമാക്കി മാറ്റി ഹൂവർ ഡാം. നമ്മുടെ ജീവിതത്തിലെ ചെറിയ സാധ്യതകളെ പോലും ഒരു കുടുംബത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കാനും നാളെ സംഭവിക്കാവുന്ന പ്രതികൂല സാഹചര്യങ്ങളെ ഇച്ഛാശക്തിയും കഠിനാധ്വാനവും ദൈവാനുഗ്രഹവും കൊണ്ട് ശക്തമായ കോട്ട കെട്ടി നേരിടുവാനും നമുക്ക് സാധിക്കട്ടെ.